ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് അയില വെച്ചിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയതാ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ സാധാരണ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും എടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി മിക്സാക്കി അയിലൻ്റെ മുകളിൽ പിടിപ്പിച്ചേക്കാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വലിയുള്ളി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഈ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ച വലിയ ഉള്ളിയും പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായി വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടിയിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി നന്നായി മസാലക്കാക്കി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ മല്ലിച്ചപ്പാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാവണ മല്ലിച്ചപ്പാണ്. ഇത് വേറെന്തോ പേരുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. അപ്പോൾ ഇതാ നമുക്കത് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ മസാല തേച്ച് വെച്ചതിന് അയിലൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അയില ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് നന്നായി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് പച്ചവെള്ളം ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. ഞാൻ തിളച്ച വെള്ളത്തിലാണ് കൂടുതലും ഇങ്ങനെ ചെയ്യാറ്. അതുപോലെ തന്നെ ചപ്പാത്തിക്കും ഞാൻ തിളച്ച വെള്ളം തന്നെയാണ് ഉപയോഗിക്കാറ്. ഇനി നന്നായി ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മൈദ ഇനി കുറച്ച് ഓയിൽ കൂടി കൂട്ടി ഞാൻ നന്നായി കുഴച്ചെടുക്കുകയാണ്. ഇനി നമുക്കിത് ഓരോ ചെറിയ ബോളുകളാക്കി മാറ്റി വെക്കാം. ഇതാ ഞാൻ ഓരോ ബോളുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചതിന് ഉള്ളിവാട്ടിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച അയില പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ മിക്സാക്കി എടുക്കാം. നമ്മുടെ ഇറച്ചിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെയാണ് ഞാനിതും ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരിക്ക് പരത്തുന്നത് പോലെയാണ് ഞാൻ പരത്തി വെച്ചിട്ടുള്ളത്. ആ പരത്തുന്നത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് മസാല അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല നടുക്ക് മാത്രമാവാൻ ശ്രദ്ധിക്കണം, സൈഡിലേക്കൊന്നും ആവാതെ. അങ്ങനെ ആകുമ്പോഴുള്ള സൈഡൊക്കെ നന്നായി ഒട്ടിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കൂടെ ഒരു മൈദൻ്റെ ബോളും കൂടി പരത്തിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അത് സൈഡ് നന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ മറ്റേ കൈ എനിക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സൈഡൊക്കെ ഒട്ടിക്കാൻ ലേശം ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മാക്സിമം പറ്റുന്നത് പോലെ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ നല്ല വൃത്തിയിൽ ചെയ്തെടുക്കാൻ നോക്കണം. അപ്പോഴേ അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ, കാണാനും ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ഞാൻ ബാക്കിയുള്ളത് കൂടി അങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഓയിൽ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് ഓരോന്നും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു വശം നന്നായി വെന്തിട്ടുണ്ട്. ഇത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ 2 വശവും നന്നായി വെന്തതിന് ശേഷം ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയില വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, എല്ലാവരും ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. അങ്ങനെ ആകുമ്പോഴേ ഞാൻ പുതിയ വീഡിയോസ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.